ഹായ് എൽപോടെക് ടൂൾസ് ആൻഡ് വർക്ക് സ്കിൽ ഫെമിലൈസേഷൻ വീഡിയോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ എപ്പിസോഡിൽ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വയർ സ്ട്രിപ്പിംഗ് ടൂൾസ് ആണ്. നിങ്ങൾ ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്ലീസ് പ്രസ് ദ സബ്സ്ക്രൈബ് ബട്ടൺ ആൻഡ് ദ ബെൽ ബട്ടൺ ഫോർ മോർ നോട്ടിഫിക്കേഷൻ ആൻഡ് മോർ വീഡിയോസ്. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് വയർ സ്ട്രിപ്പിംഗ് ചെയ്യാനുള്ള ടൂൾസും കാര്യങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നോർമലി വയർ സ്ട്രിപ്പിംഗ് നമ്മളെല്ലാവരുടെ വീട്ടിലും നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം നമ്മൾ ബൾബോ ട്യൂബോ അല്ലെങ്കിൽ ഒരു എക്സ്റ്റൻഷൻ ബോർഡോ ക്രിസ്മസ് ന്യൂ ഇയർ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ മാല ബൾബൊക്കെ ഇടുമ്പോൾ നമ്മൾ എന്തായാലും ഇലക്ട്രിക് കണക്ഷനുകൾ ഇതൊക്കെ ചെയ്യാറുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് വയർ സ്ട്രിപ്പിംഗ്. വയർ സ്ട്രിപ്പിംഗ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി എന്താണ്, നമ്മുടെ ഇതിൻ്റെ ഷീറ്റിംഗ് എടുത്ത് കളയാം. പണ്ടൊക്കെ നമ്മൾ എന്താ ചെയ്തിരുന്നത്, കടിച്ചു വലിക്കലായിരുന്നു പണി. അപ്പോൾ എന്താവും പരമാവധി പലപ്പോഴും ഇതിൻ്റെ ഷീറ്റിംഗ് എക്സ്പാൻഡ് ആവും, കോറ് കാണില്ല, അല്ലെങ്കിൽ കട്ടായി പോവും, അങ്ങനെയൊക്കെയാണ്. പിന്നീട് നമ്മൾ ചെയ്യുന്ന വേറൊരു കാര്യമാണ് എന്ത്, നമ്മൾ ചെയ്യുന്നത് നമ്മുടെ എൻ ടി കട്ടർ ഉപയോഗിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഈ എൻ ടി കട്ടർ ഉപയോഗിച്ച് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ വിരലും അതിനോടുകൂടി ചിലപ്പോൾ കട്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ സോ പ്ലീസ് ഡോണ്ട് ഡു ദിസ് വൺ, ഇറ്റ് ഈസ് എ വെരി ഡേഞ്ചറസ് തിങ്. അപ്പോൾ നമുക്ക് എൻ ടി കട്ടറിനെ അവോയ്ഡ് ചെയ്യാം. രണ്ടാമത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാര്യം എന്താണ്, നമ്മൾ ചെയ്യുന്നൊരു കാര്യം നമ്മുടെ നോർമൽ കട്ടിംഗ് പ്ലെയർ വെച്ചിട്ട് നമുക്ക് സ്ട്രിപ്പ് ചെയ്യാം. നമുക്ക് നോർമൽ കട്ടിംഗ് വെച്ച് നമുക്ക് വയർ ഇത് കട്ട് ചെയ്ത് കളയാം. പിന്നെ അതിന് ശേഷം നമുക്ക് സ്ട്രിപ്പ് ചെയ്യാം. നമ്മളിങ്ങനെ 2 തവണയായിട്ട് ചുറ്റും നമ്മളൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ ആട്ടി എടുക്കാം. പക്ഷേ എന്തുണ്ടാവുന്നത്, പലപ്പോഴും ഇതിൻ്റെ അകത്തതാ ഈ കോപ്പർ കമ്പികൾ പകുതി കട്ടായി പോകും. അപ്പോൾ ആക്ച്വലി വയറിനെ നമ്മൾ ഡാമേജ് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും പല കേസുകളിൽ നമുക്ക് ഷോർട്ട് ആവുക, അല്ലെങ്കിൽ കണക്ഷൻ കണ്ടില്ലേ ഇതേപോലെ ആവും. അതുപോലെ തന്നെ എന്താണ് ഇത്, ഇവിടെയും നമുക്കൊരു കട്ടിങ് മാർക്ക് വരും. ഇതും ഇറ്റ് ഈസ് നോട്ട് ഗുഡ്. അപ്പോൾ ഇതും നമുക്ക് അവോയ്ഡ് ചെയ്യാം. ഇത് സ്കിൽഡ് ആയിട്ടുള്ള വർക്ക് ജോലി ചെയ്യുന്നവർ ഇത് വളരെ പ്രൊഫഷണലായിട്ട് ഉപയോഗിക്കും. ബട്ട് നമ്മൾ ഇത് റെഗുലറായിട്ട് ചെയ്യാത്ത, ഇപ്പോൾ ഞാൻ തന്നെ ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ തന്നെ കണ്ടമാനം പൊട്ടിപ്പോയി. പിന്നെ നമ്മുടെ ഉള്ളതാണ് വയർ സ്ട്രിപ്പിംഗ്, ബേസിക് വയർ സ്ട്രിപ്പിംഗ് ടൂൾ. ഇതിലൊരു ചെറിയ ഗ്രൂവ് കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രൂവിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ, നേരത്തെ നമ്മുടെ ഇതിൽ ഫ്ലാറ്റ് സർഫസ് ആയിരുന്നു, കട്ടിങ് ആയിരുന്നു. ഇതിലൊരു ചെറിയ ഗ്രൂവ് കൊടുത്തപ്പോൾ നമ്മുടെ കോറിന് അധികം ഡാമേജ് ചെയ്യാണ്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇത് വയർ കട്ട് ചെയ്യാനും നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മളിത് ഗ്രൂവ് കൊടുക്കുമ്പോൾ എന്താ ഗുണം, നമ്മളൊന്ന് ഇത് കൊടുത്തതിന് ശേഷം ഇങ്ങനെ എടുക്കാം. ഇതിൽ പലപ്പോഴും ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്തില്ലെങ്കിൽ ഈ ഗ്രൂവിൻ്റെ അകത്ത് കയറി നമ്മുടെ കോപ്പർ കമ്പികൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ദിസ് ഈസ് ആൻ അനദർ തിങ്. മെജോറിറ്റി ടെക്നീഷ്യന്മാരുടെ കയ്യിലും അല്ലെങ്കിൽ ഇലക്ട്രീഷ്യന്മാരുടെ കയ്യിലും നമ്മൾ ഈ ടൂളാണ് കാണുക. ഇറ്റ് ഈസ് വെരി ചീപ്പ്. ഇതൊരു 50 രൂപ തൊട്ട് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും. ബ്രാൻഡിനനുസരിച്ച് വില കൂടും, ക്വാളിറ്റി കൂടുന്നതിനനുസരിച്ചിട്ട് വില കൂടും. പിന്നെ നമ്മുടെ ഉള്ള ഒരു ഐറ്റമാണ് എന്ത്, പ്രൊഫഷണൽ വയർ കട്ടിംഗ് ടൂള്, അഡ്വാൻസ്ഡ് പ്രൊഫഷണൽ കസ്റ്റം ടൂൾ എന്നൊക്കെ നമുക്ക് ഇതിനെ പറയാം. കാരണം അഡ്വാൻറ്റേജ് എന്താണ്, ഇത് നിങ്ങൾക്ക് ആക്ച്വലി ഇത് ബ്ലാക്ക് ആയതുകൊണ്ട് ഇവിടെ ഇതുണ്ട്, എന്താ പറയുക, മെഷർമെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതായത് 20 mm 25 mm വരെ ഈ നമ്മുടെ ഇത് എത്രത്തോളം പുറത്തേക്ക് തള്ളി നിൽക്കണം എന്നുള്ളത് നമുക്ക് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്യാം നമുക്ക്. അതുപോലെ തന്നെ ഇതിൻ്റെ കടയ്ക്ക് ഒരു കട്ടിംഗ് ടൂളും കൊടുത്തിട്ടുണ്ട്. കട്ടിംഗ് ടൂൾ കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് വളരെ സിമ്പിളാണ് വളരെ സിമ്പിൾ. നൗ യു ക്യാൻ സി എങ്ങനെയാണ് നടക്കുന്നത്. ഇത് കാണാം. നമ്മളിതിൽ വെച്ചു, ഇതോ 20 mm ഞാൻ മെഷർമെൻറ്റും എടുത്തിട്ടുള്ളത്. കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ നമുക്കിതാ വളരെ ഇറ്റ് ഈസ് വെരി ഈസി ആൻഡ് സിമ്പിൾ. ആ പെർഫെക്ഷൻ നോക്കിയാൽ നമ്മൾ ആ കേബിളിൻ്റെ, അതായത് അത്രയും കറക്റ്റാണ്. ഇത് നമുക്കൊരു കണക്ടറിലോട്ടോ ഒരു പ്ലഗ് പോയിന്റിലോട്ടോ നമുക്ക് പിരിക്കൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് വളരെയധികം സ്മൂത്തായിട്ട് കയറ്റാം. നിങ്ങൾക്ക് ഒരു വയർ എങ്ങനെ സ്ട്രിപ്പ് ചെയ്യാം, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ടൂൾസ് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് പരിചയപ്പെട്ടിട്ടുണ്ടാവും. ഈ അഡ്വാൻസ്ഡ് ടൈപ്പ്, ഇത് ബേസിക് മോഡലിന് നമുക്കൊരു 400 രൂപ തൊട്ട് നമുക്ക് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും. ഇതിനും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വയർ സ്ട്രിപ്പിംഗ് ടൂളുകളുണ്ട്. അതായത് വയറിൻ്റെ ഗേജ് കൂടുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ മെഷർമെൻറ്റ്, പിന്നെ സ്പെസിഫിക് കസ്റ്റം ഡിസൈൻഡ് പർപ്പസിനുള്ളതൊക്കെ ഉണ്ട്. അതൊക്കെ മാർക്കറ്റിൽ നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് വളരെയധികം ചുരുക്കമാണ് ആൾക്കാർ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇന്നത്തെ പ്രസൻറ്റ് ജനറേഷൻ ഇങ്ങനത്തെ അഡ്വാൻസ്ഡ് ടൂളുകൾ കണ്ടമാനം ഉപയോഗിക്കുന്നുണ്ട്. ഇത് ആമസോണിലായാലും ഓൺലൈൻ സ്റ്റോറുകളിലായാലും അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകളിലെ ഹാർഡ്വെയർ ഷോപ്പിലായാലും നമുക്ക് എന്തായാലും ഇത് അവൈലബിൾ ആണ്. So I hope you all enjoyed the video of how to do a wire stripping today. If you like this video, please do comment and press the like button. Thank you very much.